എന്താടാ? എടാ, ഫ്രീസറിലുണ്ടായിരുന്ന ഒരു വലിയ പീസ് ചിക്കൻ എന്റെ കയ്യിലിരിപ്പുണ്ട്. ഇതിനെ രുചികരമായ ചിക്കൻ കറിയാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എടാ, ഞാൻ ഡ്രൈവിലാ, ഇന്റർവ്യൂവിന് സമയമായി. ആദ്യം ചിക്കൻ കറി, അത് കഴിഞ്ഞ് ഇന്റർവ്യൂ. ഈ കോഴിയെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ. ചിക്കൻ പീസാക്കി താവൂ അല്ലേ? നീ അതെടുത്ത് വെള്ളത്തിലിട്, കുറെ കഴിയുമ്പോൾ സെപ്പറേറ്റ് ആയിക്കോളും. ആ, എന്നിട്ട്? എന്നിട്ട് എല്ലാം കഴുകി കുക്കറിൽ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കും. കുറച്ച് സവാളയും പച്ചമുളകും തക്കാളിയും എടുത്ത് അരിയണം. അപ്പോഴേക്കും ഇന്റർവ്യൂ കഴിയും. എന്നിട്ട് ഞാൻ വിളിക്കാം. ശരി, നമുക്ക് പൊളിക്കണം. ഓക്കേടാ, ശരി. അങ്ങനെ ചിക്കൻ റെഡി. ഇനി സവാള. മൈ ടേൺ. നീ എന്തിനാ വിളിച്ചെ? എടാ, കുക്കർ ചൂളം അടിച്ചു തുടങ്ങി. എടാ, ഒരു രണ്ട് ചൂളം വിളി കഴിയുമ്പോൾ ഓഫ് ചെയ്യും. ഞാൻ വിളിക്കാം. ഓക്കെ എടാ. സവാള അരിഞ്ഞാലേ നിങ്ങളുടെ കൈ കൂടി കട്ടായി പോകും. ഇതൊക്കെ നിനക്കും ചെയ്ത് സഹായിക്കാം. അയ്യോ, ഈ പാപത്തിൽ എനിക്ക് പങ്കു വേണ്ടേ? തന്നെ താൻ അങ്ങോട്ട് ചെയ്താ മതി. ഫിംഗർ ക്യാപ് ഇട്ട് അരിഞ്ഞൂടെ. ഈ പാപത്തിന്റെ പങ്ക് വേണ്ടാത്തവരുടെ ഉപദേശവും വേണ്ട. വിളിക്കുമ്പോ വന്നിരുന്ന് കഴിച്ചാ മാത്രം മതി. അതെ, കഴിക്കാൻ വിളിക്കുന്നതിന് മുൻപേ ഒരു 10 മിനിറ്റ് അടുക്കളയൊന്ന് ഫ്രീ ആക്കി തരണേ. ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാനാ. എത്രയാന്ന് വെച്ചാ പച്ചറൊട്ടി കഴിക്കുന്നത്? ഇന്നിനി ഒരു റൊട്ടിയും കഴിക്കേണ്ടി വരില്ല. നീ കണ്ടോ മോളെ? പിന്നെ മുളകരിഞ്ഞ് ആ കൈ കൊണ്ട് തന്നെ തുടക്കാതെ പോയി മുഖം കഴുക. കണ്ണു തുറക്കാൻ പറ്റാത്ത ഞാൻ എങ്ങനെ വെള്ളം എടുക്കും? ഇങ്ങോട്ട് വാ. നീറ്റൽ മാറിയോ? മാറി, താങ്ക്സ്. യു ആർ വെൽക്കം. വിസിലടിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. എന്താ കുക്കറിൽ വെച്ചിരിക്കുന്നത്? ചിക്കനാ, ചിക്കൻ. 4 വിസിൽ കേൾക്കുമ്പോഴേ വേവു. നിങ്ങൾ കേട്ടാലും ഇല്ലെങ്കിലേ 7-8 വിസിൽ ഞാൻ കേട്ടു. ആണോ? ആ, അതെ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? നിങ്ങളെ സഹായിക്കാൻ പാടില്ലാത്തതാ. എന്നാലും ഇതിനുള്ളിലെ ചിക്കന്റെ അവസ്ഥ എന്താണെന്നറിയാൻ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി. നന്നായിട്ട് വെന്തുന്ന് തോന്നുന്നു. അതെ അതെ, ഇനി ഇതിൽ ഇത്തിരി തേങ്ങാപ്പാലും ശർക്കരയും കൂടി ചേർത്താൽ ഒന്നാം തരം ചിക്കൻ പായസം റെഡി.